വെളിച്ചപ്പാട് അവിടെ പോയി. വെറുതെ അല്ല മാലാകമാര് ഭൂമിയിലേക്ക് ഇറങ്ങി വരാത്തത്. എന്തൊരു വെയിറ്റ് ആണ് ഇതിന്. നീ ഇത് എവിടെ ഇരുന്നടാ ഇത്? എടാ നീ വിചാരിക്കണ പോലെയല്ലെന്ന്. പണ്ടത്തെ കൂട്ട് മാലഹര ഡ്രസ് കിട്ടാനില്ല. പിന്നെ നമ്മുടെ ജോസേട്ടൻ പോലുള്ള ആദ്യ കുർബാനുണ്ടല്ലേ, ആ ഡ്രസ് അഴയ മലക്കിട്ടുണ്ടെന്ന് അവിടെ നിർത്തണം പോന്നാണ്. ആ കൊച്ചാണെങ്കിൽ വാഗിരി പൊളിക്കാണ്. വാ കൺവെൻഷൻ വാ പോവാ പോണ്ടേ. നീ എന്തായാലും വരാത്ത നന്നായി. എന്റെ ചിറകും കോലും. എടാ ഗിരീഷ്, അമ്പലത്തിൽ പോണ്ടാണ്. എടാ അവിടെ നിന്നടാ. നീ തന്ന പൈസ തികഞ്ഞിട്ടില്ലട്ടാ. ഈ ചിറകിന് 2 കൂടി 500 രൂപ വെച്ച് വേറെ വേണം.